സുധിയേട്ടാ, ആകാശത്ത് എപ്പോഴും ഒരു വിമാനം ചന്നം പിന്നം കറങ്ങി നടക്കുന്നത് കാണാം. അത് എപ്പോഴാ ലാൻഡ് ചെയ്യുന്നത്? ആ വിമാനം ലാൻഡ് ചെയ്യുന്നത് എന്തെങ്കിലും പിൻവലിക്കാനോ വിലക്കൂട്ടാനോ വേണ്ടി മാത്രമായിരിക്കും. പബ്ജി ഉൾപ്പെടെയുള്ള 275 ആപ്ലിക്കേഷനുകളുടെ പട്ടിക കേന്ദ്രം തയ്യാറാക്കി. ഒറ്റത്തോക്കും ആപ്പുകളായ പബ്ജിയും ഒപ്പം തന്നെ ലുഡോ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ആപ്പുകൾ ഇപ്പോൾ ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ചൈനീസ് ആപ്പുകൾ കൂടി കേന്ദ്ര സർക്കാർ നിരോധിച്ചതായി റിപ്പോർട്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, പബ്ജി ഉൾപ്പെടെ 275 ചൈനീസ് ആപ്പുകൾ കൂടി കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത് പരിഗണനയിലുണ്ട്. എനിക്ക് 100 വട്ടം സമ്മതം, ഇവനും ഇവന് 101 വട്ടം സമ്മതം. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സുരക്ഷയാണ്. ആ സുരക്ഷയ്ക്ക് അപ്പുറം മറ്റൊരു പ്രാധാന്യവും മറ്റൊരാളുടെ വ്യക്തിയുടെ ഒരു കാര്യം പ്രധാനമില്ല. അവന്റെ രായന്റെ കൂട് അതിർത്തി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ 59 ചൈനീസ് ആപ്പുകൾ കേന്ദ്ര സർക്കാർ നേരത്തെ നിരോധിച്ചിരുന്നു. ആപ്പുകൾ വഴി വിവരങ്ങൾ ചോരുന്നു എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പൊന്ന് സീനിതൊക്കെ നടപടിയാണ്, കേസാണ്, നടപടിയാക്കാം. വിവിധ ഗെയിമിംഗ് ആപ്പുകൾ അടക്കം 250 ആപ്പുകൾ IT മന്ത്രാലയത്തിന്റെ സ്ക്രീനിങ്ങിനകത്താണ്. Asistencia de Xavi, Mesca para Eta, para Messi, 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 Immense Messi, Ankara Messi, Ankara Messi, Ankara Messi, Ankara Messi, Ankara Messi, Sunderi en la cara, Martín. Ankara Messi, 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 ഏതായാലും വീണ്ടും ഒരു ഡിജിറ്റൽ സ്ട്രൈക്കിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ. വാ മോദിജി, വാ വാ വാ. അയക്കുന്ന പ്രാന്തണ. അയ്യോ പൊന്നു മോനെ, പ്രാന്ത് എന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്. ഇതതുക്കും മേലെ. ഈ വിദേശ വസ്ത്രം എനിക്ക് ആവശ്യമില്ല. തുടർന്നും ഈ ബഹിഷ്കരണം നടത്താൻ എനിക്ക് മടിയില്ല. ഇവിടെ തള്ളി കയറി പോവോ? പുളിശ്ശേരി യാത്ര തുടർന്ന് എന്നെ കഴിഞ്ഞാൻ പറ്റും. ഞാൻ ആപ്പടുള്ള പുളിശ്ശേരിയാ, തൊട്ടെല്ലാം കുളമാക്കിയല്ലോ. എന്ത് ചെയ്യാനാടാ, ഞാനിങ്ങനെ ദുരന്തനായി പോയി. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ആണോ അല്ലാതെ ഈ എള്ളോളം തരി പാട്ടും പാടി നടക്കുന്ന ഈ കുട്ടികളാണോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ പബ്ജി നിരോധിച്ചിട്ടായിരിക്കരുത്, ഇനി വേറൊരു പരിഹാരം കണ്ടുപിടിക്കണം. ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ, വേഗം എന്തെങ്കിലും പറ്റിയ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.